കാണിച്ചേ പയ്യെ ഇരിക്കുകയാണ് സാധനം അവനെ. ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഇവിടെ ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. പുളുങ്ങൽ തന്നെയാണ്. ഇവിടെ പാടത്തെല്ലാം കൊയ്ത്തെല്ലാം കഴിഞ്ഞ് കിടക്കുക അല്ലേ. അപ്പം ഈ പാടത്തിനകത്തൊരു കുളമുണ്ട്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇവരൊക്കെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇപ്പം ആറ്റിൽ നിന്നും തോട്ടിൽ നിന്നൊക്കെ ഈ വെള്ളമുള്ളതുകൊണ്ട് പൈപ്പ് കണക്ഷൻ ഉള്ളതുകൊണ്ടല്ലേ ഈ കുളം ഉപയോഗിക്കുന്നില്ല. ഇവിടെ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഈ കുളം തേങ്ങ കിടക്കുകയാണ്. അപ്പം ഇതിനകത്തുണ്ട് നിറച്ച് പോളയുണ്ടോ, മീനുണ്ടെന്ന് എത്ര ഉണ്ടെന്ന് അറിയത്തൊന്നുമില്ല. ആണോ എത്ര ഉണ്ടെന്ന് അറിയത്തില്ല. നമ്മൾ വേണ്ടേ എന്തായാലും ഇന്ന് തേക്കുമായിട്ട് ഇറങ്ങിക്കുക. ഇപ്പോൾ ഈ ഇടയ്ക്കല്ല തേക്കുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. കാരണം വേറെ കണ്ടൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഇറങ്ങുന്നത് അല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആല് വരുന്നുണ്ട് കേട്ടോ, അതിന് പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടു പറ്റിക്കാൻ പോവാണ്. എല്ലാ മീൻ കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ ചിലപ്പോൾ കറിക്കാൻ കാണത്തില്ലായിരിക്കും. ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം കൊയ്ത്തിൻ്റെ തിരക്കൊക്കെ ആയിട്ടാണ് ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞാണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കിടക്കാം. ഒരു അടിപൊളി വീഡിയോ ആണ്. പുളുങ്ങുന്നതാണ്. പുളുങ്ങുന്ന പൊട്ടുമ്പോൾ പോകുന്ന സ്ഥലത്താണ് ഈ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടുത്തെ ഈ പാടത്തെ കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കയറ്റി വിട്ട് എല്ലാം ഓക്കെ ചെയ്യേണ്ടതാണ്. പാട്ട തേക്കുവാട്ട, പരമ്പരാഗതമായ തേക്കുവാട്ടയായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഇത് കൊണ്ട് തേകിയാണ് നമ്മൾ വെള്ളം പറ്റിച്ച് മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും കറിക്കുള്ള മീനാണെങ്കിലും കിട്ടുമെന്നൊരിതുണ്ട്. നിങ്ങൾ ഇതിനെ ഫേക്കാണെന്ന് പറയരുത്. കാരണം നിങ്ങൾ ലൈവായിട്ട് കാണിക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ലൈവായിട്ട് എടുക്കാൻ ഒരു പരിമിതി ഉണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ ഈ കുളനെ പറ്റിക്കാൻ പോകുന്നത്. കുറച്ച് വെള്ളമുള്ള തോന്നുന്നത്. അപ്പം വർഷങ്ങളായിട്ട് പറ്റിക്കാതെ മൊത്തം കുണ്ടനൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ മാറ്റി നീക്കി ഇറങ്ങാൻ പോകുക. അപ്പോൾ കുറച്ച് പോളയൊക്കെ മാറ്റാണ് തേകാനുണ്ട്. അപ്പോൾ തുടങ്ങാൻ പോകണം. തേക്കുന്നത് കണ്ടത്തിലിട്ട് തേക്കുന്നത് മീൻ കിട്ടുന്നില്ല കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് കമൻറ്റ് ഇടുക അല്ലേ. ഓക്കെ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇറങ്ങട്ടെ, അതൊക്കെ ആണ്. ചെടിയല്ലേ അവിടെ ചെടി ബർമൂഡ എടുക്കാൻ മറന്നു. നന്നായി മുണ്ടെടുത്തോണ്ട് എങ്ങനെ ചാടും. വെള്ളമേ ആ പോള ആ വാരിയിൽ കുഴപ്പമില്ല നീട്ടി അടിച്ചാൽ മതി. ഇനി കയറി പോട്ടെ. ആ പൊക്കത്ത് നിൽക്കണം. അല്ല ഇത്ര നീളത്തിലിട്ട് കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടാതെ പറഞ്ഞില്ല. അപ്പോൾ ഞങ്ങളെ നമ്മളുടെ കുഴിച്ച് തുടങ്ങി കേട്ടോ. അവിടെ തേക്കോട്ടെ പഴയതാണ്ട് അതിൻ്റെ കെട്ട കഴിഞ്ഞു പോകുക. ഇവിടെ നിന്ന് തേകാൻ ഭയങ്കര പാടായി കുഴിക്കാത്തത്. അപ്പോൾ തന്നെ വെള്ളം അത്ര കഴിച്ചിട്ടുണ്ട്. അപ്പോൾ സമയം എടുക്കും നല്ല രീതി. നല്ല പണിയുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് കാണണം. കാരണം ഉള്ള മീൻ എന്തായാലും കാണിച്ചു തരാം. എന്തായാലും പിടിച്ചിട്ടേ പോകുന്നുള്ളൂ. വേണ്ടത് കണ്ടോ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഓക്കെ, വെള്ളം പറ്റിയെന്ന് തോന്നുന്നു. വെള്ളം വരുന്നു കണ്ടോ. തീർന്ന് വെള്ളം പറ്റി ഇല്ലാടാ അടച്ചോടാ കുഴഞ്ഞ. ഇവിടെ കാണികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവരെല്ലാം ഇവിടെ കളിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ പറ്റിക്കാണ്ട് വന്നതാണ്. ഇതിനകത്തൊന്ന് മീൻ പിടിച്ച് കെട്ടുക എന്ന് പറഞ്ഞൊരു ടാസ്ക്. എന്നാ വില ഉണ്ടോ? ആരുണ്ട് എത്ര രണ്ടെണ്ണോ? 2 എമ്പലി.
ഉണ്ടോ എന്നാ തീയടാ. ആ ഓക്കെ. അപ്പോൾ ഇത്ര കുഴി അടിച്ചിട്ട് ചെമ്പല് ഇവിടെ നിന്നത് ഇല്ലേ ആണല്ലേ കാര്യമുണ്ട്. കാര്യമുള്ള തോന്നല്ലേ കാര്യം ചെമ്പലുള്ള തോന്നുന്നു. ഫസ്റ്റിൽ വരാനുണ്ടോ സമയം എത്തിരി പോയിടാ പോരാനുണ്ട്. കാര്യമുണ്ട് പ്ലേറ്റ് എന്ത് ആണോ ഉണ്ടോടാ എന്നാ കാര്യം വെള്ളക്കൂടാണ്ടേ പോയി മാത്രമാണ് മാത്രമാണ് താത്തു ആ ആയിട്ടോ എന്നാടാ ഇവിടെ സാധനമുണ്ട്. അല്ല ചെറുമീനാണ്. ആരല്ലേ ഇതുണ്ടോ കാണിച്ചേ പയ്യെ ഉണ്ടോ ആഹാ ഇരിക്കുകയാണ് സാധനം. അവനെ ഇങ്ങനെ എടുത്ത് ഒന്നൊക്കെ രണ്ടൊന്നുണ്ടോ ഓളപ്പുറത്ത് കൂടെ അഭ്യാസം. ചകടം സാധനം വരാല്ലേ അമ്മി ഇരിക്കുകയാണ്. ചെമ്പിൽ കറക്കി കിടക്കുക കറക്റ്റ് ചെളി. ചായ ഒന്നും വേണ്ട ഇത് പിടിച്ചാൽ സന്ധ്യക്ക് മുന്നേ പിടിക്കണം. ഇത് പിടിച്ച് തരാതെ പിടിക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് കയറത്തില്ല. ഓളം കളിക്കുക. ഞാൻ ഫോണിക്കടിയിലെ മീൻ കാണും കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു ഇങ്ങനെ അത് തന്നെ പറ്റി കിടക്കായിരുന്നു. ഇത് വെള്ളമുള്ള ഇത് വെള്ളമുണ്ട് ഇത് പറ്റിച്ചതാ. കണ്ടത്തിന്റെ നടുക്കിലുള്ള കുളം. അതെ മറ്റേത് നമ്മൾ പറ്റി അല്ലേ തന്നെ ഉണങ്ങിപ്പോയത് വേനലുണ്ട്. ഇതിന് വെള്ളം കുറവാനത് അതിലൊക്കെ മീൻ ഉണ്ടെങ്കിലേ അത് കണ്ടത്തിലെ പണിയും കഴിഞ്ഞ് അണച്ച് കുഴഞ്ഞ് ചാലുതലിയും കഴിഞ്ഞ് കുഴഞ്ഞു വന്ന് തകർക്കുക. കട്ടപ്പാടി കാലങ്ങൾ. അവൻ തളിച്ച് കളിച്ചങ്ങ് പോകുക. ഉണ്ടോ അവൻ തെളിച്ച് കളിച്ചങ്ങ് അങ്ങ് തപ്പി ചെറുക്കാണ്. എന്നിട്ട് വരാനെ കണ്ട് എൻ്റെ ദൈവമേ. ഇവിടുന്ന് നടന്നവിടെ ചെല്ലുമ്പോൾ ഒരു സമയമാവും വലയായിട്ട്. കമൻറ്റ് വരുന്ന കണ്ടിട്ടുണ്ടോ? ചെളിക്കാത്തൊന്ന് കയറുമെന്ന് JCB കൊണ്ടുവരണത് എന്നെ പൊക്കാൻ. നിങ്ങൾ ഇല്ല നമ്മൾ 4 കാലം ഉണ്ട്. ഫോണൊക്കെ മീൻ കൊണ്ടേ ആണേ ഇതുണ്ടോ കണ്ടോ മൊത്തം നിലയായി പിടിച്ചേക്കാം. ഒത്തിരി അടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ചെളി തെറിച്ച്. അതെ കണ്ടുണ്ട് പിടിക്കാൻ അതല്ലേ അതിൻ്റെ ഓലയാണ് അങ്ങനെ വളഞ്ഞിരിക്കുന്നു. കണ്ടേ ഓഹോ ഒരു ഗുമ്മില്ല ഇവിടുത്തല്ലേ ഒരു ഗുമ്മില്ലെന്ന് ഇവിടുത്തെ സൗണ്ടില്ല. ഒരു ഗുമ്മില്ലെന്ന് ഗുമ്പ് പറഞ്ഞെങ്കിൽ കഴിക്ക് പോകണല്ലോ.
വരാലുണ്ട്, വരാലും പൊറിച്ച് കയറിപ്പോയി. ഞങ്ങൾ വരാലും പിടിക്കുമ്പോഴാണ് നിങ്ങൾ കണ്ടില്ല. ഇതിൻ്റെ ഒലക്കയോ? പഴയ ഒലക്ക ഉണ്ടോ? ഒലക്കയാ. പൊളിച്ച് പോയി നോക്കുക. നമ്മുടെ ഇരിപ്പുണ്ട്. ക്യാമറമാൻ കരക്കായി പോയി. ഇല്ല, ഇപ്പം ഞങ്ങൾ മീൻ പിടിച്ച് തീർത്തേനെ. ക്യാമറമാൻ്റെ കാലിന് വയ്യുന്നു, മുട്ടുവേദന. തപ്പി കയറുക. വരാലൊക്കെ കയറിയിരിക്കുന്ന സ്ഥലം കളി. മാട്ടം കള്ളുണ്ടോ നോക്കണം മാട്ടത്തിനകത്ത്. അതെ, അവിടെ വിട്ടു പോവാ. വരാക്കണ്ണ. ആ പിടിച്ചേക്കാം, കളിക്ക് നിറക്കണ്ട. ചെമ്പല്ലി ചെമ്പല്ലി നമ്മുടെ ചേട്ടന്മാർ കുറച്ച് പേരുണ്ട് കമ്പനിയിടുന്നു. അല്ല എന്താ ഒരു ചെമ്പല്ലി ഞാനൊന്ന് പിടിക്കുക, പക്ഷെ എൻ്റെ കൈ മുഴുവൻ ചെളിയായി. ഇച്ചിരി നേരം സാറ് പിടിക്കാതെ ഇനി ഇച്ചിരി നേരം നിങ്ങൾ പിടിച്ചതിലൂടെ കൊടുത്താ കിട്ടും. കൊടുത്തു വേണ്ട കൊടുക്കുന്നേ എന്നെ ചോദിക്കാൻ. ഇങ്ങനെല്ലാം പൊക്കത്ത് കയറിയിരിക്കും. കാണിക്കോ കപ്പണം കേട്ടോ, താഴെ കൈയിട്ട് കപ്പണം. കൈ പിടിച്ചാൽ നടക്കും ഇങ്ങനെ പിടിക്കുന്നു പോയാൽ മതി. കിടന്നോട്ടെ. കാര്യം പൊക്കണം വരാൻ കൊമ്പത് കൈ കോർത്ത് ഞാൻ തന്നെ പണി കിട്ടിയെന്ന് വെറുതെ. എൻ്റെ അടിയിലുണ്ടോ? എൻ്റെ മീനുണ്ട്. പാത്രം പാത്രം അങ്ങോട്ട് പോയി പിടിച്ചില്ല. പിന്നെ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി. കുഴപ്പം ആ നേരിക്കില്ല, അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. ആണ്ട് അവിടെ തന്നെ. ആ അത് തന്നെ അത് തന്നെ. ആ അടിപൊളി. ഉള്ള രണ്ടോന്നും നല്ല വരാം. അതെ മെനക്കെട്ടായിരുന്നു ഇതങ്ങനെ മീൻ കിട്ടുന്നുണ്ട്. അത് വേണ്ട അടിപൊളി കുഴഞ്ഞ് ഇവിടെ മതി. നമ്മളെ ഞാൻ അകത്ത് കാട്ടി എടുത്തു. എവിടാ? ആ ഭയം ബോക്സ് എടുത്തോ. ഇല്ലേ ഊരറിയോ അച്ഛന്മാരെ ഈ ഭാഗത്ത് ഒന്നിട്ട് വരാനുണ്ട്, നമുക്ക് പിടിക്കാൻ കാണിച്ചതേ. ഇതാണ്ടേ ഈ പാലുണ്ടോ, ഈ വരാലുണ്ടോ, അത് പിടിക്കാമെങ്കിൽ കണ്ടോ, അത് മുന്നേറ്റ് പിടിക്കും കണ്ടോ. പിന്നെ പിടിച്ചേക്കാം. ഈ പോളിക്കണ മീൻ ചെയ്യണ്ടോ. അപ്പം പിടിക്കാന്ന് പറഞ്ഞാൽ ഇത് ടാസ്കൊന്നുമല്ല. കണ്ടോ കണ്ടോ ഇപ്പം ടാസ്ക്കായി. പൊക്കം പോലെ പിടിക്കും നമ്മൾ പിടിക്കും, പക്ഷേ കണ്ടോ ഇച്ചിരി പാടാണ് പിടിക്കും. കണ്ടോ കണ്ടോ ആയതുകൊണ്ട് ഇച്ചിരി സോയാക്കി. ഇത് വർഷങ്ങളായിരുന്നു ഈ യൂസ് അടിച്ചിട്ട്. പണ്ടത്തെ ഇവർ വീട്ടിലാവശ്യത്തിന് വേണ്ടി വെള്ളം ഇടുന്നായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം വെള്ളം എടുക്കുന്നുണ്ട്. ഈ ഓലയൊക്കെ വലിച്ച് മാറ്റുക ഞാൻ ടാസ്ക്. എടാ പിടിച്ചോ ഓല, നീ നല്ല നമ്മുടെ കൂട്ടുകാർ പിടിച്ചേ. ആ പിടിക്കും. അവിടെ നിൽക്കുന്നത് അത് ഇഷ്ടപ്പെട്ടു. ഈ അതാണ് നമ്മൾ റെഡിയാ. നമ്മുടെ ചാനലിൻ്റെ മെയിനല്ലണ സബ്സ്ക്രൈബ് മീനുണ്ട് കേട്ടോ. ഇപ്പോൾ പോയി മാറ്റുവാണെങ്കിൽ പിടിക്കാം.
ഇല്ലാത്ത ആ ശരി മാക്കാച്ചിയുണ്ടോ? തവള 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 എന്തായാലും കട്ടപ്പുറം വരുന്നില്ലല്ലോ. നല്ല കട്ടപ്പുറം കാണണ്ടല്ലേ, അതിൻ്റെ ഓർമ്മ ഇതൊക്കെ തന്നെ കളി. പിടിച്ചോ. ഇത് ഇവിടെ ഇവിടെ പോകണം. ഇവിടെ പിടിച്ചോ. അതിനോ കയറാൻ കേട്ടോ. ഓക്കെ നമ്മൾ ഇത്ര നേരം ബാക്കി നീ കേൾക്കണം. ചക്കരേ അഹങ്കാരി മഞ്ഞ വരാൻ ഉണ്ടോ വരാൻ നല്ല മച്ചന്മാരെ നമ്മുടെ മീൻപിടുത്തം കഴിയണ്ടോ. നമ്മൾ കൊയ്ത്തെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നിന്നപ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. അപ്പം ഒരു കുഴി പറ്റിക്കാനുണ്ടോ നമ്മുടെ സുഹൃത്ത് ജോഷിയുടെ വിളിച്ച് പറഞ്ഞുണ്ട്. നമ്മൾ അണ്ണൻ കഴിയുന്നുണ്ടോ. അപ്പോൾ അണ്ണൻ വിളിച്ച് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ കാര്യത്തുള്ളതാണ്. അപ്പം ഇവിടെ കുടുംബത്തിലുള്ളൊരു കുളമാണിത്. അപ്പോൾ വർഷങ്ങളായിട്ട് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായി ഇത് പറ്റിച്ചേർന്ന്. പണ്ടത്തെ കാലത്തൊക്കെ വെള്ളത്തിന് ബുദ്ധിമുട്ടായിട്ട് ഇവിടെ ഈ കണ്ടത്തെ സൈഡൊക്കെ കുഴിച്ചിട്ട് അവിടെ നിന്നാണ് വെള്ളം കുളിക്കാനല്ലേ, കുളിക്കാനും നനയ്ക്കാനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. കുടിക്കാനല്ല, കുളിക്കാനും നനയ്ക്കാനും പാത്രം ഇതിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് പോയി. അപ്പോൾ ഇപ്പം ഞാൻ ഇപ്പം മോട്ടറിൻ്റെ കാലമായതുകൊണ്ട് ആറ്റിൽ നിന്ന് വെള്ളം അടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗത്തിൽ നടക്കുക. അപ്പം വർഷങ്ങളത് പറ്റിച്ചുകൊണ്ട് കുളിപ്പിക്കുന്നുണ്ടോ, ആന കുളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു അടിപൊളി മീൻ പിടുത്തമായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചത് കുറച്ച് മീനുള്ളൂ, പക്ഷേ അത് മീൻ കിട്ടുന്നുണ്ട്. അത്ര മീൻ കിട്ടുമ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടോ. ഇത് വല കിടന്നുണ്ടോ, ഇത് കണ്ടോ, അത്യാവശ്യം നമുക്ക് കുറച്ച് മീൻ കിട്ടുന്നുണ്ടോ. അപ്പോൾ അതെ വരഹോൽ വരാതി ഓക്കെ കണ്ടോ. അപ്പോൾ മച്ചന്മാരെ ഇതൊക്കെയാണ് ഈ പിടുത്തം. വീഡിയോ ഇഷ്ടപ്പെടാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരിക്കലും നമ്മൾ പറ്റിച്ച് വീഡിയോ ചെയ്യുന്ന പരിപാടിയില്ല. നമുക്ക് റിയൽ സംഭവമുള്ളൂ. അത് ഇവർക്ക് നമ്മളിവിടെ അന്വേഷിച്ചറിയാൻ പറ്റും. നമ്മൾ അങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ പോകുന്ന നിങ്ങൾ കണ്ടിട്ട് ഫോളോ ചെയ്യുക ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലേ. അതൊരു ആക്റ്റീവായിട്ട് തുറന്ന് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ടല്ലേ വീണ്ടും ഷെയറും ലൈക്കും ആണ് ഞങ്ങളുടെ അതെ പറഞ്ഞ കേട്ടല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.